Duh. Hello guys, എല്ലാവർക്കും നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് രണ്ടാഴ്ചത്തോളമായി. രണ്ടാഴ്ചയാണല്ല ലാസ്റ്റ് വീഡിയോ രണ്ടാഴ്ചക്ക് മുമ്പാണ് ഞാൻ ഇട്ടത് യൂട്യൂബിൽ നോക്കിയപ്പോൾ. അപ്പോൾ അത്രയും നാളായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് വേറൊന്നും കൊണ്ടല്ല ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങൾ കാരണമാണ് വീഡിയോ ഇടാൻ കഴിയാത്തത്. അപ്പോൾ നിങ്ങൾ അതൊക്കെ വിട്ടേക്ക്. അപ്പോൾ വീഡിയോ പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ വീഡിയോ ചെയ്തിടാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ നമ്മുടെ വി വി മാക്സിമയുടെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ റോയൽ റൈഡേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഇറങ്ങുന്ന നമ്മുടെ സെഡ്പ്രോവിൻ്റെ റിവ്യൂ കാര്യങ്ങളായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകിപ്പിക്കാണ്ട് തന്നെ നമ്മുടെ സെഡ്പ്രോവിൻ്റെ റിവ്യൂയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഈ ഒരു BS3 ടൈപ്പ് സ്റ്റിയറിംഗ് ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ല ക്ലീൻ ആയിട്ടുള്ള ഡാഷ് ബോർഡ്, നല്ല വൃത്തിക്കും മെനക്കും കൊടുത്തിരിക്കുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സെയിം അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ 3D ഒക്കെ നല്ല രീതിക്ക് ഒറിജിനൽ എങ്ങനെയാണോ അതേപോലെ അങ്ങനെ അതൊക്കെ സെറ്റാണ്. പിന്നെ ഒറിജിനൽ പാലക്കാടൻസിന്റെ ഭാഗത്തു നിന്നാണ് ഈ 3D ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി വണ്ടിയാണ്. കൺട്രോൾ ആയാലും അതുപോലെ തന്നെ ആ ഒരു ലുക്കായാലും തലയെടുപ്പായാലും എല്ലാം കൊണ്ടും ആ ഒരു സെഡ്പ്രോ, ഒറിജിനൽ സെഡ്പ്രോ എങ്ങനെയാണോ അതേപോലെ തന്നെ പണിതെടുത്ത വണ്ടിയാണ്. അപ്പോൾ ആ ഒരു എന്താണ് ചെണ്ട് അതൊക്കെ അവിടെ കളക്ടറാണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആനിമേഷൻ കീസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ആനിമേഷൻ കീ എൻജിൻ കവർ, രണ്ടാമത്തത് ലഗേജ് ബോക്സുകൾ തുറക്കുന്നത് പുറകിലത്തെ ഇല്ല, പിന്നെ മൂന്നാമത്തെ ഡ്രൈവറിൻ്റെ സൈഡിലെ ഡോറ് തുറക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ആനിമേഷൻ കീ. പിന്നെ നമുക്ക് ഇതിൻ്റെ ക്യാബിൻ നോക്കണമെങ്കിൽ നല്ലോണം ഡീറ്റെയിൽ ചെയ്ത് നമ്മുടെ സെഡ്പ്രോ, ഒറിജിനൽ സെഡ്പ്രോവിൻ്റെ ക്യാബിൻ എങ്ങനെയാണ് അതുപോലെ തന്നെയുള്ള ക്യാബിൻ. അപ്പോൾ അത് അതൊക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ ഇൻറ്റീരിയർ ആയാലും എങ്ങനെയാണ് സെഡ്പ്രോവിൻ്റെ ഇപ്പോൾ ഉള്ള ലൈറ്റ്സ് എങ്ങനെയാണ് അതുപോലെ തന്നെ ഇൻറ്റീരിയറിൽ ലൈറ്റ്സ് കൊടുക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നോക്കിയിട്ടുണ്ടെന്നല്ല, അത് വിജയം കണ്ടിട്ടുണ്ട്. ആ ഒരു ഇൻറ്റീരിയർ സെഡ്പ്രോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും ആ ഇൻറ്റീരിയർ എങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ചെയ്താണ് നമ്മുടെ ഈ റോയൽ റൈഡേഴ്സ് പുതിയ തരംഗം കുറിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇനി നൈറ്റ് വ്യൂവ് കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പോൾ ബ്രേക്കിങ്ങും സസ്പെൻഷനൊക്കെ പറയാൻ കണ്ടില്ലേ, ആ ബ്രേക്കിംഗ് ഒക്കെ കറക്റ്റാണ്. സസ്പെൻഷനും കൺട്രോളും കറക്റ്റാണ്. സസ്പെൻഷൻ ഇത്തിരി കൂടുതലാണ് അല്ല ചേ, ബ്രേക്കിംഗ് ഇത്തിരി കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക് ചവിട്ടുമ്പോൾ അതിൻ്റെ പിൻഭാഗം ഇത്തിരി പൊന്തുന്നുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ റിലീസിന് മുമ്പ് സെറ്റാകും. വെച്ചാൽ വരെ GPS ഒക്കെ കറക്റ്റ് വർക്കിംഗ് ആണ്. മീറ്റർ കൺസ്യൂൾ വർക്കിംഗ് ആണ്. ലൈലാൻഡിൻ്റെ മീറ്റർ കൺസ്യൂൾ അറിയാമല്ലോ, ലൈലാൻഡാണ് നമ്മുടെ വണ്ടി. അപ്പോൾ ആ ഒരു BB മാക്സിമയുടെ പുറകാണ് നമ്മുടെ ഈ വണ്ടിക്കുള്ളത്. എല്ലാവർക്കും അറിയാം സെഡ്പ്രോ എങ്ങനെയാണ് സെഡ്പ്രോ ഇതായത് എന്നുള്ള കാര്യം. അപ്പോൾ അതൊക്കെ സെറ്റാണ്. നമുക്ക് ഇനി നൈറ്റ് മോഡ് ആക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഗായ്സ് ദ നൈറ്റ് മോഡ് ആക്കിയിട്ട് ചെറിയ മഴയൊക്കെ ഉണ്ടാവുകൊണ്ട് ഇത്തിരി കൂടി ഇരുട്ട് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോരോ ലൈറ്റ്സ് ഒക്കെ ആയിട്ട് ഇട്ട് നോക്കാം. അതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ ഓവറോൾ ലുക്കൊക്കെ നോക്കാം. കണ്ടില്ലേ ആ ഒരു ഹസാർഡൊക്കെ ഇടാൻ നേരത്ത് ഇൻറ്റീരിയറിൽ കുറച്ച് ലൈറ്റ്സ് കത്തുന്നുള്ളൂ, ആ ടോപ്പിലും കുറച്ച് ലൈറ്റ്സ് കത്തുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഡിമ്മിലിടാത്തുള്ള ആ നിയോണാണ്. ആ ഒരു നിയോൺ അതിൻ്റെ ഒരു ഹൈലൈറ്റിംഗ് എന്ന് പറയുന്നത് അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇൻറ്റീരിയറിലോട്ട് വരാനത്ത് ലൈറ്റ് മറ്റേ വരയും കുറയൊന്നുമില്ല, ലേസറും വരയും കുറയൊന്നുമില്ല. നമ്മൾ സെഡ്പ്രോ V1 ആദ്യമായിട്ട് കോൺസെപ്റ്റ് നമ്മുടെ ഭാഗത്തു നിന്ന് ഇറങ്ങിയ കോൺസെപ്റ്റായിരുന്നു ഈ ലേസർ ലൈറ്റ്. അപ്പോൾ അതൊക്കെ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടില്ല, അത്രയും ബോറിങ് ആക്കിയിട്ടില്ല. പക്ഷേ ഒട്ടും ലൈറ്റിന് കുറവും വരുത്തിയിട്ടില്ല. അപ്പോൾ അത്രയും നല്ല രീതിക്കാണ് ഈ മോഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇൻറ്റീരിയറിലെ ലൈറ്റ്സ് ഞാൻ ഒരു വീഡിയോയുടെ അവസാനം കാണിക്കുക. ഞാൻ ആ വീഡിയോ എടുക്കാൻ വിട്ടു, ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെച്ചാൽ വരെ ഇൻറ്റീരിയറിൽ ഇതൊക്കെ വിസിബിലിറ്റി എന്നൊക്കെ പറയുന്നത് ഇതാണ്. ഇപ്പോൾ വൈപ്പറൊക്കെ പക്ക വർക്കിംഗ് ആണ്. അപ്പോൾ വെച്ചാൽ വരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻറ്റീരിയറൊക്കെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ക്യാബിനും കുറച്ച് രീതിയിലുള്ള ലൈറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയറിലോട്ട് വരാൻ നേരത്ത് നല്ല രീതിക്ക് തന്നെയുള്ള ലൈറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ച് ബോക്സ് ആണെങ്കിലും ഗിറ്റാറിൻ്റെ ഷേപ്പ് ആ സെഡ്പ്രോ കണ്ടവർക്ക് അറിയാൻ പറ്റും ആ പഞ്ച് ബോക്സ് ഒക്കെ എങ്ങനെയാണെന്ന്. അതുപോലെ തന്നെ ഗായ്സ് മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൻ്റെ പേരും ലോഗോയും മാറുന്നതിനെ പറ്റി ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അതിൽ ഞാനൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പേര് മാറുന്നില്ല, പകരം ലോഗോയാണ് നമ്മൾ മാറുന്നത്. നമ്മുടെ ഈ ലോഗോ അത്ര അട്രാക്റ്റീവ് അല്ലെന്ന് എനിക്ക് തന്നെ തോന്നുന്നത് കൊണ്ട് തന്നെ ഞാൻ ഈ ലോഗോ മാറ്റാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ ലോഗോൻ്റെ ലോഞ്ചിങ്ങും കാര്യങ്ങളും ഈ അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നല്ല സപ്പോർട്ടും തരിക. നമ്മൾ 6K റോഡ് ടു 6K സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പോൾ എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി നോക്കണം. നമ്മുടെ BV മാക്സിമയുടെ വർക്കൊക്കെ
ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അധികം വൈകാണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റിലീസാക്കാനും കൂടി ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യണം. ടാറ്റ, ബൈ ബൈ.